സി കെ ജാനു മത്സരിച്ച സുൽത്താൻ ബത്തേരിയിലേക്ക് 1.5 കോടി രൂപയോളം എത്തിയതായി സൂചന. കാസർഗോഡ് നിന്നാണ് പണം എത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ രേഖകൾ പുറത്തു വന്നു. രാഹുൽ മംഗലാട് ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. രാഹുൽ, കേസും മറ്റൊരു വഴിത്തിരിവിലേക്കാണ് നീങ്ങുന്നത്. നിലവിൽ എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ? പണമിടപാട് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് നിലവിൽ ബി ജെ പിയിലുള്ള പ്രതിസന്ധിയാണ് നിലവിൽ ബി ജെ പി നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കുന്നത്. സുൽത്താൻ ബത്തേരിയിലേക്ക് 1.5 കോടി രൂപ എത്തി എന്നുള്ള വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. അത് കാസർഗോഡ് നിന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂട്ടിവായിക്കാവുന്ന ചില രേഖകളും ഇതിനകം തന്നെ പുറത്തു വന്നിരിക്കുന്നു. സുൽത്താൻ ബത്തേരി മണ്ഡലം കമ്മിറ്റി കണക്ക് വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു എക്സൽ ഷീറ്റ് ഉണ്ടായിരുന്നു. ആ കണക്കിലാണ് മംഗലാപുരം യാത്രയ്ക്കായി കഴിഞ്ഞ മാർച്ച് 24 30,000 രൂപ ചെലവഴിച്ചതായി ആ രേഖകളിൽ ആ കണക്കുകളിൽ ഉള്ളത്. സുൽത്താൻ ബത്തേരിയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തിനു വേണ്ടി മംഗലാപുരം യാത്രയ്ക്ക് ഇത്തരത്തിൽ 30,000 രൂപ ചെലവഴിച്ചു എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ വരുന്നത്. മംഗലാപുരത്തേക്ക് ആ യാത്ര പോയിട്ടില്ല. അത് പോയിരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ ഒരു പാർട്ടി ഓഫീസിലെ ബി ജെ പി ഓഫീസിലേക്കാണെന്നുള്ള വിവരങ്ങളാണ് കിട്ടുന്നത്. 2 വാഹനങ്ങളിലായാണ് ഇവിടെ നിന്നും ഏതാണ്ട് 3 ജില്ലാ നേതാക്കൾ പുറപ്പെട്ടു കാസർഗോട്ടേക്ക് എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. അതിൽ ഒന്ന് സി കെ ജാനുവിന്റെ തെരഞ്ഞെടുപ്പ് വാഹനവുമായാണ് കാസർഗോട്ടേക്ക് പോയത്. അവിടെ നിന്നും 50 ലക്ഷം രൂപ വാഹനത്തിൽ ഇങ്ങ് സുൽത്താൻ ബത്തേരിയിലേക്ക് എത്തിച്ചു എന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നു. അത് അതിനോടൊപ്പം തന്നെ അത് 1 കോടിയാണെന്നുള്ള സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ കൂടിയുണ്ട്. ഇതിന് വ്യക്തമായ ഈ വിവരങ്ങൾ കൂടി ഇനി മറുപടി കൂടി ഇനി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഒരുപക്ഷെ ഇന്ന് 11 മണിക്ക് കോഴിക്കോട്ട് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായി മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഈ കുഴൽപ്പണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഈ മറുപടി പറയേണ്ടി വരും. നമുക്കറിയാം വലിയ രീതിയിലുള്ള ശക്തിയുള്ള ഒരു മണ്ഡലമാണ് ഈ സുൽത്താൻ ബത്തേരി. ജനറൽ സീറ്റായിരിക്കുന്ന ഘട്ടത്തിൽ തന്നെ പാർട്ടിയുടെ എ ക്ലാസ് മണ്ഡലമെന്ന് അറിയപ്പെട്ടിരുന്ന ഈ സ്ഥലത്ത് തന്നെ സുൽത്താൻ ബത്തേരിയിൽ വലിയ രീതിയിലുള്ള അമർഷമാണ് ഈ പണമിടപാടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. സംസ്ഥാന നേതൃത്വത്തിന് മണ്ഡലം കമ്മിറ്റി ഇതിനകം തന്നെ ഒരു പരാതിയും നൽകിയതായാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തെരഞ്ഞെടുപ്പ് ചെലവിലേക്കുള്ള പണമിടപാടുകൾ പൂർണ്ണമായും നടത്തിയത് സംസ്ഥാന അധ്യക്ഷന്റെ അടുപ്പക്കാരായ 3 പേർ ചേർന്നാണെന്നുള്ള ഒരു പരാതിയാണ് നൽകിയിരിക്കുന്നത്. സി കെ ജാനു സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഏതാണ്ട് 25 ലക്ഷം രൂപ നൽകുകയും മറ്റുള്ള തുകകളെല്ലാം തന്നെ ചെലവഴിച്ചത് ഈ പാർട്ടി അവിടെയുള്ള 3 സുരേന്ദ്രന്റെ അനുയായികൾ എന്നറിയുന്നത് സുരേന്ദ്രന്റെ അടുപ്പക്കാരായ 3 പേരാണ് ഈ പണമിടപാടുകളൊക്കെ നടത്തിയതെന്നുള്ള ഒരു പരാതിയാണ് മണ്ഡലം കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കുടകര മോഡലാണ് ഇത്തരത്തിൽ അവിടത്തേക്ക് പണം എത്തിയെന്നുള്ള വിവരങ്ങളും ഇതിനകം തന്നെ ഈ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനിടയിൽ പി പി മുകുന്ദന്റെ നേരത്തെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ഇപ്പോൾ മുതിർന്ന നേതാവായ പി പി മുകുന്ദന്റെ ഭാഗത്തു നിന്നും ഗുരുതരമായ ആരോപണങ്ങളും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുണ്ട്. അതായത് സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ ഈ കുഴൽപ്പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മറുപടി നൽകിയത് മതിയാവും, ഇല്ലെങ്കിൽ അത്തരത്തിൽ മറുപടി നൽകേണ്ടത് സുരേന്ദ്രനാണെന്നുള്ള ഒരു ആവശ്യമാണ് ഇപ്പോൾ പി പി മുകുന്ദൻ തന്നെ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സുരേന്ദ്രൻ പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുമ്പോൾ ഏറെ ആവേശത്തോടുകൂടി അതിനെ വരവേറ്റ ഒരു നേതാവിന്റെ ഭാഗത്തു നിന്നാണ് സുരേന്ദ്രന്റെ ഭാഗത്തു നിന്നും വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളടക്കമുള്ള ജാഗ്രത കുറവ് സംഭവിച്ചിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ വരുന്നത്. ഇതിൽ കേന്ദ്ര നേതൃത്വം ഇടപെടണം എന്നുള്ള ആവശ്യമാണ് പി പി മുകുന്ദന്റെ ഭാഗത്തു നിന്നും ഇതിനകം തന്നെ വന്നിരിക്കുന്നത്. നമുക്ക് ഈ കുഴൽപ്പണവുമായി ബന്ധപ്പെട്ട ഈ പണവുമായി ബന്ധപ്പെട്ട ഇടപാടുമായി ബന്ധപ്പെട്ട ഉയർന്നു വന്ന ആരോപണങ്ങൾ ഓരോന്നോരോന്നായി സുരേന്ദ്രന് ഇന്ന് മറുപടി അറിയേണ്ടി വരും. സുരേന്ദ്രൻ തന്നെയാണ് ഇന്ന് 11 മണിക്ക് മാധ്യമങ്ങളെ കാണാമെന്ന് അറിയിച്ചിട്ടുള്ളത്. വീണ, തീർച്ചയായിട്ടും എന്തായാലും ഈ ഒരു വിഷയത്തിൽ സുരേന്ദ്രന്റെ പ്രതികരണം എന്തെന്നുള്ളത് സംസ്ഥാനം ഉറ്റുനോക്കുന്ന ഒന്നാണ്. രാഹുൽ, ഇതിലൊരു ശ്രദ്ധേയമായ കാര്യം, സി കെ ജാനു മത്സരിച്ച സുൽത്താൻ ബത്തേരിയിലേക്കാണ് 1.5 കോടി രൂപയോളം എത്തിയതായുള്ള സൂചന. ഇതിൽ സി കെ ജാനുവിന്റെ പങ്ക് എത്രത്തോളമാണ്? എങ്ങനെയാണ് നമുക്കതിനെ വിലയിരുത്താൻ സാധിക്കുക? സി കെ ജാനുവിന് 10 ലക്ഷം രൂപ നൽകി എന്നുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ വന്നിരുന്നു. അതിനു പുറമെയുള്ള പണമിടപാടുകളുടെ കണക്കുകളാണ് ഓരോ മണിക്കൂറുകൾ കഴിയും തോറും ഇപ്പോൾ പുറത്തു വരുന്നത്. സി കെ ജാനുവിന്റെ പക്കലിൽ, സ്ഥാനാർത്ഥിയുടെ പക്കലിൽ 25 ലക്ഷം രൂപ നൽകി എന്ന് പറയുന്നു. മറ്റു പണങ്ങളെല്ലാം തന്നെ കൈകാര്യം ചെയ്തത് സുരേന്ദ്രന്റെ അടുപ്പക്കാരായ 3 പേരാണെന്നാണ് പറയുന്നത്. നമുക്കറിയാം സുൽത്താൻ ബത്തേരി പോലെയുള്ള ഒരു മണ്ഡലത്തിൽ 1.5 കോടിയോളം രൂപ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് എൻ ഡി എ ചെലവഴിച്ചു, ഇല്ലെങ്കിൽ അത്
വഴിക്കല്ലാത്ത രീതിയിൽ ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ അതിന്റെ ഗൗരവം വലിയ വലുതാണ്. കാരണം സംസ്ഥാനത്തെ മറ്റ് 140 മണ്ഡലങ്ങളിൽ എത്രത്തോളം പണമൊഴുക്ക് ബി ജെ പി നടത്തിയിട്ടുണ്ടാകും എന്നുള്ള സൂചനകൾ കൂടി വ്യക്തമാവുന്നതാണ് ഈ കണക്കുകൾ. ഇത് ശരിയാണെങ്കിൽ മാത്രം എന്തായാലും വലിയ രീതിയിലുള്ള പണമിടപാടുകൾ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിൽ പണമിടപാടുകൾ പണത്തിന്റെ കുത്തൊഴുക്ക് ഈ സംസ്ഥാനത്തെ പല മണ്ഡലങ്ങളിൽ ബത്തേരിയിലേക്ക് 1.5 കോടിയോളം രൂപ എത്തിയതായിട്ടുള്ള സൂചനകളാണ് നിലവിൽ പുറത്തുവരുന്നത്. കാസർഗോഡ് നിന്നാണ് പണം എത്തിയത്.